everyone, Assalamualaikum. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ മഷ്റൂം കൊണ്ടൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇന്ന് മഷ്റൂം പെപ്പർ ഫ്രൈ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മഷ്റൂം എടുത്തിട്ടുണ്ട്. അത് ഈ ഒരു സൈസിൽ കട്ട് ചെയ്ത് വെക്കുക. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1/2 ടീസ്പൂൺ പെപ്പർ പൗഡറും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും 1/2 ടീസ്പൂൺ മൈദയും 1/2 ടീസ്പൂൺ കോൺഫ്ലവറും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് എടുത്ത് വെച്ച എല്ലാ ഐറ്റംസും ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു തിക്നെസ്സിൽ നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മഷ്റൂം ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് മഷ്റൂം ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയും മതി. ഇനി ഇത് നമുക്ക് കോരിയെടുക്കാം. അതുപോലെ ബാക്കിയുള്ളത് കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മഷ്റൂം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാല ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസ് സവാള, 3 പച്ചമുളക്, കുറച്ച് വേപ്പില, ഒരു 6 അല്ലി വെളുത്തുള്ളി. ഇനി ഒരു പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് സവാള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. സവാള സോഫ്റ്റ് ആയിട്ട് വരുമ്പോൾ അതിലേക്ക് പച്ചമുളകും വേപ്പിലയും കൂടെ ചേർക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർക്കാം. അതിൻ്റെ റോസ്മെല്ലൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കതിലേക്ക് 2 ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മഷ്റൂം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മഷ്റൂം പെപ്പർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ താഴെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. താങ്ക് യു.